ഗുഡ് മോർണിംഗ് ഓൾ നമ്മളുടെ യൂണിറ്റ് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു നമ്മൾ അടുത്ത ചാപ്റ്ററിലേക്ക് പാഠം 5 വീണ വീണ എന്ന ചാപ്റ്ററിലേക്ക് പോവാം ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ സംഗീത ഉപകരണമാണ് വീണ ഏറ്റവും പഴയ ഒരു സംഗീത ഉപകരണം എന്താണ് വീണ ആദ്യ കാലത്തെ വീണ അറിയപ്പെട്ടിരുന്നത് യാഴ എന്ന പേരിലാണ് വീണ യാഴ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത് തിരുവനന്തപുരത്തെ കാഴ്ച ബംഗ്ലാവിൽ യാഴ പ്രദർശിപ്പിച്ചിട്ടുണ്ട് അതായത് തിരുവനന്തപുരത്തെ കാഴ്ച ബംഗ്ലാവിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ വീണ പഴയ കാലത്തുള്ള വീണ കാണാൻ സാധിക്കും യാഴുകളുടെ രൂപപരിണാമമാണ് ഇന്നത്തെ വീണ യാഴുകളെ അത് രൂപം മാറി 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 വന്നിട്ടാണ് ഇന്നത്തെ കാലത്തുള്ള ആ വീണ വീണ ഉണ്ടാക്കുന്നത് പ്ലാവിന്റെ തടി കുഴച്ചുണ്ടാക്കിയ വലിയൊരു കുടം കുടത്തിൽ നിന്ന് പുറപ്പെടുന്ന മരം കൊണ്ടുള്ള ഒരു ദണ്ട് എന്തിനാ പ്ലാവിന് ആ കുഴച്ചുണ്ടാക്കിയ ആ ഇതിൽ നിന്ന് ആ കുടത്തിന്റെ സൈഡ് കുടത്തിൽ നിന്ന് തന്നെ വരുന്ന മരം കൊണ്ടുള്ള ഒരു ദണ്ട് ആ ദണ്ടിന്റെ അറ്റത്ത് വ്യാളിമുഖം പിടിയാനിയുടെ മുഖം പോലുള്ള ഒരു ഇതാണ് വ്യാളിമുഖത്തിനടുത്ത് വീണയെ താങ്ങി നിർത്താൻ സഹായിക്കുന്ന ചുരക്ക കൊണ്ടുള്ള ചെറിയൊരു കുടം അതായത് വീണയെ നിർത്താൻ ഭാഗത്തിന് ചുരക്ക കൊണ്ടുള്ള ഒരു ചെറിയൊരു കുടം പിന്നെയോ മരം കൊണ്ട് ഉള്ള ദണ്ടിന്റെ മുകളിൽ രണ്ടു വശങ്ങളിലും മെഴുകു കൊണ്ടുള്ള രണ്ട് വശങ്ങളിലായിട്ട് മെഴുകു കൊണ്ടുള്ള ഒരു വരമ്പ് ആ വരമ്പിന്റെ കുറുകെ 24 പിച്ചള മെട്ടുകൾ അത് പിച്ചള കൊണ്ടുള്ള ചെറിയ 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 ഒരു മെട്ടുകൾ പോലുള്ള സാധനം മെട്ടുകൾക്ക് മീതെ 4 വാദ്യക്കമ്പികൾ ദണ്ടിന്റെ വശത്ത് 3 താളക്കമ്പികൾ എന്നിവയാണ് വീണയുടെ പ്രധാന ഭാഗങ്ങൾ വീണയുടെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ് പ്ലാവ് കൊണ്ട് പ്ലാവിന്റെ തടി കൊണ്ട് കുഴച്ചുണ്ടാക്കിയ വലിയ കുടം കുടത്തിൽ നിന്ന് പുറപ്പെടുന്ന മരം കൊണ്ടുള്ള ദണ്ട് ദണ്ടിന്റെ അറ്റത്തെ വ്യാളിമുഖം വ്യാളിമുഖത്തിനടുത്ത് വീണയെ താങ്ങി നിർത്താൻ സഹായിക്കുന്ന ചുരക്ക കൊണ്ടുള്ള വലിയ ഒരു ചെറിയൊരു കുടം മരം കൊണ്ടുള്ള ദണ്ടിന്റെ മുകളിൽ രണ്ടു വശങ്ങളിലും മെഴുകു കൊണ്ടുള്ള വരമ്പ് വരമ്പിൽ കുറുകെ 24 പിച്ചള മെട്ടുകൾ മെട്ടുകൾക്ക് മീതെ കൂടി 4 വാദ്യ കമ്പികൾ ദണ്ടിന്റെ വശത്തെ 3 താളക്കമ്പികൾ എന്നിവയാണ് വീണയുടെ പ്രധാന ഭാഗങ്ങൾ വാദ്യക്കമ്പികൾ അല്ലെങ്കിൽ തന്ത്രികൾ മീട്ടിയാണ് സംഗീതം കേൾപ്പിക്കുന്നത് വാദ്യക്കമ്പികളോ അല്ലെങ്കിൽ ആ തന്ത്രികളോ മീട്ടിയിട്ടാണ് അതായത് ആ അതിൽ ഇങ്ങനെ അങ്ങനെ പിടിക്കുന്ന സമയത്താണ് നമുക്ക് സംഗീതം കേൾക്കുന്നത് ഇപ്പോൾ തഞ്ചാവൂരിലാണ് ഏറ്റവും നല്ല വീണകൾ ഉണ്ടാക്കുന്നത് ഇപ്പൊ ഏറ്റവും നല്ല വീണകൾ എവിടെയാണ് ഉണ്ടാക്കുന്നത് തഞ്ചാവൂർ എന്ന സ്ഥലത്താണ് വലതു കൈയിലെ ചൂണ്ടുവിരലും നടുവിരലും വിരലുകൊണ്ട് വീണയുടെ തന്ത്രികളിൽ തട്ടുകയും ഇടതു കൈയിലെ വിരലുകൾ ഉപയോഗിച്ച് മീട്ടുകയുമാണ് പ്രയോഗ രീതി വീണ എങ്ങനെയാണ് പ്രയോഗിക്കുക നമ്മുടെ വലത് കൈയിലെ ചൂണ്ടുവിരല് ആ ചൂണ്ടുവിരലും നടുവിരലും കൊണ്ട് വീണയുടെ തന്ത്രികളിൽ തട്ടുക ഇടതു കൈയിലെ വിരലുകൾ ഉപയോഗിച്ച് മീട്ടുകയുമാണ് അതിന്റെ പ്രയോഗ രീതി സംഗീതത്തിലെ ഏത് സ്വരവും രാഗസഞ്ചാരവും വീണയിൽ കേൾപ്പിക്കാൻ കഴിയും ഏത് തരത്തിലുള്ള സംഗീതത്തിലുള്ള സ്വരവും വീണയിൽ കേൾപ്പിക്കാൻ കഴിയും പാട്ടുകാരൻ തന്റെ തൊണ്ട ഉപയോഗിച്ച് കേൾപ്പിക്കുന്ന സംഗീത വിശേഷങ്ങൾക്ക് സമാനമായ സംഗീതം വീണയിലൂടെ കേൾപ്പിക്കാൻ കഴിയും ഒരു പാട്ടുകാരൻ എങ്ങനെയാണോ നമ്മളുടെ ശബ്ദം ഉപയോഗിച്ച് നമ്മൾ കേൾപ്പിച്ചു തരുന്ന അതേ രീതിയിൽ നമുക്ക് വീണയിൽ കേൾപ്പിക്കാൻ കഴിയും അതുകൊണ്ട് വീണയെ സമ്പൂർണ്ണ വാദ്യമെന്ന് പറയുന്നു അതുകൊണ്ട് വീണയെ എന്താ പറയുക സമ്പൂർണ്ണ വാദ്യം എന്ന് പറയുന്നു വീണ വായിക്കുന്നവർ വൈണികർ എന്നാണ് അറിയപ്പെടുന്നത് വീണ വായിക്കുന്നവരെ എന്താണ് അറിയപ്പെടുക വൈണികർ എന്നാണ് അറിയപ്പെടുക വീണധനമ്മാൾ വീണശേഷണ്ണ വീണ വെങ്കടരമണദാസ് വീണ സുബ്ബണ്ണ കാരേക്കുടി സാംബവേശ്വര ശാസ്ത്രി മൈസൂർ ദരൈസ്വാമി അയ്യങ്കാർ എസ് ബാലചന്ദർ ചിട്ടി ബാബു തുടങ്ങിയവർ പ്രസിദ്ധരായ വൈണികരാണ് ഇനി ഈ ചാപ്റ്റർ നിങ്ങളൊരു 5 times വായിക്കുക അതോടൊപ്പം ആ സമാന പദങ്ങളെല്ലാം നോക്കി എഴുതുക